ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക്. ഇത്തവണ ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന അടിപൊളി സ്നാക്കാണ്, ഹെൽത്തിയാണ് കേട്ടോ. പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റാവുന്ന സ്നാക്കാണ്. പാലും റവയും ഒക്കെ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് ഒട്ടും വൈകാതെ വീഡിയോയിലേക്ക് പോയാലോ. അതിനായിട്ട് ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായപ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നെയ്യിലേക്ക് നമ്മൾ നാളികേരക്കൊത്താണ് ഇട്ട് കൊടുക്കുന്നത്. ചെറുതായിട്ടരിഞ്ഞ് നാളികേരക്കൊത്ത് നന്നായിട്ട് മൂപ്പിച്ച് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കതൊന്നും കോരി മാറ്റാം. ഇനി ഇതേ നെയ്യിലേക്ക് തന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുക. ഇനി നിങ്ങൾക്ക് ക്രിസ്മസ് ഉണ്ടെങ്കിൽ ക്രിസ്മസും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ ചേർക്കാം. അത് ബദാമോ ഒക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ, പിസ്തയോ. അപ്പോൾ ഇട്ട് കൊടുക്കാം. അങ്ങനെ ഞാൻ കഷ്ണണ്ടിപ്പരിപ്പും വറുത്ത് കോരി മാറ്റി വെച്ചിട്ടുണ്ട്. അതേ നെയ്യിലേക്ക് തന്നെ ഒരു ഗ്ലാസ്സിൽ അര ഗ്ലാസ് റവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ റവ നന്നായിട്ട് നമ്മൾ ഈ നെയ്യിലിട്ടിട്ട് വറുത്തെടുക്കാം. അപ്പോൾ റവയൊക്കെ ഇതാ ഞാൻ വറുത്തെടുക്കുന്നുണ്ട്. ഒന്ന് ആ കളർ ചേഞ്ച് വരണം കേട്ടോ, നന്നായിട്ട് മൂത്ത് വരണം. അപ്പോൾ റവ ഇതാ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അര ഗ്ലാസ് റവയാണ് എടുത്തിട്ടുള്ളത്. അതിൽ നമുക്കൊരു മുക്കാൽ ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് വല്ലാണ്ട് വറ്റിക്കേണ്ട, ഇങ്ങനെ ഡ്രൈ ആയിട്ട് വരണ്ട. പക്ഷേ എനിക്ക് ഒരു അബദ്ധം പറ്റി, ഇതാ കുറച്ച് വെള്ളം കുറഞ്ഞു പോയി. അപ്പോൾ ഇതിങ്ങനെ ഡ്രൈ ആയിട്ട് വന്നു, കണ്ട് ഇങ്ങനെ കട്ടയായിട്ട് വന്നു. ഇനി അതവിടെ മാറ്റി വയ്ക്കുക. ഞാനൊരു ബൗളിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഏലക്ക ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് പിന്നെ ആവശ്യത്തിന്, മധുരത്തിന് ആവശ്യത്തിനായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ രണ്ട് ടീസ്പൂൺ പാലും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. രണ്ട് ടീസ്പൂൺ പാല്, അല്ലെങ്കിൽ രണ്ട് ടീസ്പൂൺ പോരെങ്കിൽ, ഇപ്പോൾ നമ്മൾക്ക് വെള്ളം പോരുന്നുണ്ടെങ്കിൽ വീണ്ടും നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ പാലും പഞ്ചസാരയും മുട്ടയും എല്ലാം കൂടി ഇതാ ഇതേപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുക. ആ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് അല്പം ഉപ്പും കൂടിയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന റവ അത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് കട്ടയായതുകൊണ്ട്, അപ്പോൾ അധികം കട്ടയാവേണ്ട, ആ ലൂസിൽ തന്നെ നമ്മൾ എടുക്കണം. അപ്പോൾ വെള്ളത്തിൻ്റെ അളവ് കുറഞ്ഞു പോയി അല്ലേ. അപ്പോൾ ഞാൻ ഇതിലേക്ക് മിക്സ് ചെയ്തിട്ട് അത് ഒന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് കറക്കി എടുക്കുന്നുണ്ട്. അതിൻ്റെ ആവശ്യം വരണില്ല, വെള്ളം കൂടുതലായിട്ട്, വെള്ളം ആവശ്യത്തിനുണ്ടെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. അങ്ങനെ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ട് ഉള്ള ആ ബാറ്ററാണ് നമ്മൾ ഈ പാത്രത്തിലേക്ക് ഒഴിച്ചത്. അങ്ങനെ ബാറ്റർ അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അതേ ചീനച്ചട്ടിയിലേക്ക് തന്നെയാണ്, ചീനച്ചട്ടിയിലാണ് ഞാൻ ചെയ്തത്. ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ബാറ്റർ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ചുറ്റിക്കുക, ചുറ്റിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന കശുവണ്ടിപ്പരിപ്പും നാളികേരക്കൊത്തൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ ക്രിസ്മസൊക്കെ വറുത്തിട്ടുണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അടച്ച് വെച്ച് ഒരു രണ്ട് മിനിറ്റ് വേവിച്ചെടുക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ട്. ഇതാ ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു ചട്ടകം വെച്ചിട്ട് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് മറിച്ചിടാം കേട്ടോ. ജസ്റ്റ് ഒന്ന് മറിച്ചിടണമല്ലോ, ഓൾറെഡി അത് ഉള്ളിലൊക്കെ വെന്തിണ്ടായിരുന്നു. ജസ്റ്റ് ഒന്ന് മറിച്ചിട്ട് ഇതാ ഈ ഒരു കളർ ചേഞ്ച് ആകുമ്പോൾ നമ്മൾ പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. ഇതാണ്ട അടിപൊളി സ്നാക്കാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ് കഴിക്കാൻ. ആ നെയ്യിൻ്റെയും ഏലക്കയുടെ ഒക്കെ ഫ്ലവറായിട്ട് നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ അറിയാത്തവരൊക്കെ ആയിട്ട് ഒന്ന് ഷെയർ ചെയ്യാൻ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും സേഫ് ആയിട്ടും ഇരിക്കുക കേട്ടോ. താങ്ക് യു ഫ്രണ്ട്സ്, ബൈ.